പ്രിയമുള്ളവരെ ഏവർക്കും സ്കൂളിംഗ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ LBS ഡിപ്ലോമ അഡ്മിഷന് വേണ്ടി അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളുടെ ഇൻഡെക്സ് അനുസരിച്ചുള്ള റാങ്ക് ലിസ്റ്റ് നാളെ വെബ്സൈറ്റിൽ 15/3/2022 പ്രസിദ്ധീകരിക്കുന്നതാണ്. നാല് റാങ്ക് ലിസ്റ്റുകളാണ് പ്രസിദ്ധീകരിക്കുക. പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാവുക, റാങ്ക് ലിസ്റ്റിൽ ഏത് സ്ഥാനം വരെ ഉള്ളവർക്കായിരിക്കും അഡ്മിഷൻ ലഭിക്കുക എന്നീ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് കഴിഞ്ഞ വർഷത്തെ 2020 റാങ്ക് ലിസ്റ്റാണ്. നാല് റാങ്ക് ലിസ്റ്റുകളിൽ ഒന്ന് ഡി ഫാമിന് വേണ്ടിയാണ്, രണ്ടാമത് DHI ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിന് വേണ്ടിയുള്ളതാണ്, മൂന്നാമതായി DHI നോൺ സയൻസ് വിഭാഗത്തിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് DHI കോഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സയൻസ് അല്ലാതെ പഠിച്ച വിദ്യാർത്ഥികൾക്കും DHI കോഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് പഠിച്ചവർക്ക് വേണ്ടിയുള്ള അവരുടെ ലിസ്റ്റാണ് DHI നോൺ സയൻസ് എന്ന വിഭാഗത്തിൽ നൽകിയിരിക്കുന്നത്. ബാക്കി നാലാമതായി നൽകിയിരിക്കുന്നത് പാരാമെഡിക്കൽ കോഴ്സ്. ബാക്കിയുള്ള എല്ലാ കോഴ്സുകൾക്കും വേണ്ടി നാലാമതൊരു റാങ്ക് ലിസ്റ്റ് കൂടി കാണാവുന്നതാണ്. പ്ലസ് ടുവിൽ സയൻസ് പഠിച്ച വിദ്യാർത്ഥികളെല്ലാം മൂന്ന് റാങ്ക് ലിസ്റ്റിലും ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് പ്ലസ് ടുവിൽ ഓരോ സബ്ജക്റ്റിലും ലഭിച്ച സ്കോറിനനുസരിച്ച് ഓരോ റാങ്ക് ലിസ്റ്റിലെയും സ്ഥാനത്തിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. റാങ്ക് ലിസ്റ്റ് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം നോക്കാം. ഞാനിവിടെ ഡി ഫാമിൻ്റെ റാങ്ക് ലിസ്റ്റാണ് സെലക്ട് ചെയ്യുന്നത്. ഡി ഫാമിന് തന്നെ 11 റാങ്ക് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഓരോ വ്യത്യസ്ത വിഭാഗങ്ങൾക്കും വേണ്ടിയുള്ളതാണ് ഈ 11 റാങ്ക് ലിസ്റ്റുകൾ. പക്ഷേ ഇതിൽ ആദ്യം നൽകിയിട്ടുള്ള സ്റ്റേറ്റ് മെറിറ്റ് എന്നതിൽ എല്ലാ വിഭാഗക്കാരും ഉണ്ടാകും. ഈഴവ എന്ന റാങ്ക് ലിസ്റ്റിൽ അതിൽ ഈഴവ വിഭാഗക്കാർ മാത്രമായിരിക്കും. മുസ്ലിം എന്ന റാങ്ക് ലിസ്റ്റിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമായിരിക്കും. ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ നാല് റാങ്ക് ലിസ്റ്റിനും വ്യത്യസ്ത വിഭാഗങ്ങൾക്കായി വ്യത്യസ്ത തരം സബ് റാങ്ക് ലിസ്റ്റുകളും പ്രസിദ്ധീകരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തെ ഈ റാങ്ക് ലിസ്റ്റ് പരിശോധിക്കാൻ വെബ്സൈറ്റിലേക്കുള്ള ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി അടുത്തതായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏത് റാങ്ക് വരെ ഉള്ളവർക്ക് അഡ്മിഷൻ ലഭിക്കും എന്നുള്ള കാര്യം നോക്കാം. നിങ്ങൾക്ക് പ്ലസ് ടുവിൽ എത്ര സ്കോർ ഉണ്ട് എന്ന് നോക്കി അഡ്മിഷൻ ലഭിക്കുമോ എന്നുള്ള കാര്യം വിശദീകരിക്കുക, മനസ്സിലാക്കുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ വർഷം നിരവധി വിദ്യാർത്ഥികൾക്കാണ് മികച്ച സ്കോർ ലഭിച്ചത്. അതേസമയം നാളെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിലെ സ്ഥാനം നോക്കി അഡ്മിഷൻ ലഭിക്കുമോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ വർഷവും ഈ വർഷവും സീറ്റുകളുടെ എണ്ണത്തിലും അതേപോലെ കോളേജുകളുടെ എണ്ണത്തിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം അഡ്മിഷൻ ലഭിച്ച അതേ റാങ്ക് വരെ തന്നെയായിരിക്കും ഏറെക്കുറെ ഈ വർഷവും അഡ്മിഷൻ ലഭിക്കുക. കഴിഞ്ഞ വർഷം ഓരോ കോളേജിലും ഏത് റാങ്ക് വരെ ഉള്ളവർക്ക് ഓരോ കോഴ്സിലും അഡ്മിഷൻ നൽകി ഓരോ കോളേജിൽ നൽകി എന്നതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിൻ്റെ ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഏത് കോളേജാണ് എന്നുള്ളത് ഈ മുകളിലെ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് അവിടെ അതിൻ്റെ താഴെ നൽകിയിട്ടുള്ള കോഴ്സ് ഏതാണ്, ഏത് കോഴ്സ് ആണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ താഴെയായി ആ കോളേജിൽ കഴിഞ്ഞ വർഷം ഏത് റാങ്ക് വരെ ഉള്ളവർക്ക് അഡ്മിഷൻ നൽകി എന്നതിൻ്റെ ഡീറ്റെയിൽസുകൾ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓരോ കോളേജിലും ഓരോ കോഴ്സിനും അലോട്ട്മെൻറ്റ് നൽകിയവരുടെ ലിസ്റ്റിൽ അവർക്കുണ്ടായിരുന്ന റാങ്ക് ലിസ്റ്റ് സ്ഥാനം എത്രയായിരുന്നു എന്ന് വലതുവശത്ത് നൽകിയിട്ടുണ്ടാവും. സ്റ്റേറ്റ് മെറിറ്റ് റാങ്കാണ് നൽകിയിട്ടുണ്ടാവുക. നിങ്ങൾക്ക് നാളെ ലഭിക്കാൻ പോകുന്ന റാങ്കും ഇതിലെ റാങ്കും പരിഗണിച്ചുകൊണ്ട് അഡ്മിഷൻ സാധ്യത ഏറെക്കുറെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കൂടാതെ അലോട്ട്മെൻറ്റ് നൽകിയ വിദ്യാർത്ഥികൾ ഏത് കാറ്റഗറിയിലാണ് വരുന്നത് എന്നും ഇടതുവശത്ത് നൽകിയിട്ടുണ്ടാവും. അതും നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നാളെ LBS വെബ്സൈറ്റിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാൽ അഡ്മിഷൻ സാധ്യത അനലൈസ് ചെയ്യുന്ന വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ട് എങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഇവർക്കും നന്ദി, നമസ്കാരം.